അഡ്വഞ്ചർ 390 മീറ്റർ കൺസോളും കാര്യങ്ങളും എല്ലാം നമ്മുടെ പഴയ 390 സെയിം ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. അതുപോലെ തന്നെ നമ്മുടെ സ്വിച്ചസും കാര്യങ്ങളും എല്ലാം സെയിം ആണ്. പിന്നെ നമ്മുടെ ട്രാക്ഷൻ കണ്ടുകൊണ്ട് ഒരു സിമ്പിൾ കാണാൻ സാധിക്കും. അതുപോലെ തന്നെ നമ്മളുടെ ബോഡി ക്വാളിറ്റി എല്ലാം അത്യാവശ്യം നല്ല രീതിയിൽ തന്നെയാണ് KTM ചെയ്തിരിക്കുന്നത്. കളർ ലുക്സിൽ തന്നെയാണ് ചെയ്തിരിക്കുന്ന KTM. അതുപോലെ തന്നെ ഹെഡ്ലൈറ്റിൻ്റെ ഭാഗത്തോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ പഴയ 390 സെയിം ഹെഡ്ലൈറ്റ് തന്നെയാണ് അഡ്വഞ്ചർ 390 വരുന്നത്. സെയിം ഹെഡ്ലൈറ്റ്. ബാക്കിയത്തെ ടെയിൽ ലാമ്പാണെങ്കിൽ പോലും 2 സൈഡുകളിലായിട്ടാണ് അറേഞ്ച് ചെയ്തേക്കുന്നത്. അതിന് തന്നെ അത്യാവശ്യം നല്ല ലുക്സ് ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ മീറ്റർ കൺസോളിൻ്റെ സെൻറ്റർ ഭാഗത്തായിട്ട് നമുക്ക് മൊബൈൽ ചാർജ് ചെയ്യാനൊരു പോർട്ട് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് കാറുകളിലൊക്കെ ചാർജ് ചെയ്യുന്ന സെയിം രീതിയിൽ തന്നെ. അത് കഴിഞ്ഞിട്ട് നമ്മളുടെ ഫ്രണ്ട് സൈഡിലോട്ട് വന്നു കഴിഞ്ഞാൽ നമ്മളുടെ റേഡിയേറ്ററിൻ്റെ ഭാഗത്ത് പോയി കഴിഞ്ഞാൽ റേഡിയേറ്റർ ഒരു കെർവ് രീതിയിൽ തന്നെയാണ് KTM ചെയ്തേക്കുന്നത് ഈ പ്രാവശ്യം. അത്യാവശ്യം എയറെല്ലാം വലിച്ചെടുക്കുക. അതുപോലെ തന്നെ 2 ഫാനുകളാണ് അതിനകത്ത് കൊടുത്തിരിക്കുന്നത്. മറ്റ് 390 ഡ്യൂക്ക് 200 ഡ്യൂക്ക് RC ഇതെല്ലാം വരുന്നത് തന്നെ ഒരു ഫാനാണ്. ഇപ്പം ഈ വണ്ടിക്ക് വരുന്നത് 2 ഫാനാണ്. 2 സൈഡുകളിലായിട്ട് 2 ഫാൻ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം ഹീറ്റ് അബ്സോർവ് ചെയ്യാൻ വേണ്ടി ആയിരിക്കും ഇങ്ങനെ ചെയ്തേക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ആണെങ്കിൽ നമ്മുടെ ചേസിൻ്റെ സെൻറ്റർ ഭാഗത്തായിട്ടാണ് ഈ പ്രാവശ്യം KTM കൊടുത്തിരിക്കുന്നത്. ചെറിയൊരു ബോക്സ് പോലെ തന്നെ അത് സെൻറ്റർ ഭാഗത്തായിട്ടാണ് ചെയ്തിരിക്കുന്നത് KTM. അഡ്വഞ്ചറിലെ നമ്മുടെ സാരി ഗാർഡ് അത്യാവശ്യം സ്ട്രോങ് രീതിയിൽ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ഓഫ് റോഡ് ആയതുകൊണ്ടായിരിക്കാം. അതുപോലെ തന്നെ നമ്മുടെ സൈലൻസർ പോർഷനിലാണെങ്കിൽ അത്യാവശ്യം നല്ലൊരു ഗാർഡ് തന്നെ കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഓഫ് റോഡ് നടത്തുന്ന സമയത്ത് എവിടെയെങ്കിലും തട്ടോ മുട്ടോ എല്ലാം ചെയ്യുന്ന സൈലൻസറിന് ഭാഗത്ത് ഒരു പ്രശ്നങ്ങൾ വരാതിരിക്കാൻ വേണ്ടിയായിരിക്കും KTM അങ്ങനെ തന്നെ ചെയ്തിരിക്കുന്നത്. അതുപോലെ നമ്മളുടെ സീറ്റ് ക്വാളിറ്റി നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല സീറ്റ് തന്നെയാണ്. അത്യാവശ്യം പ്രീമിയം രീതിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയോടെ തന്നെയാണ് KTM സീറ്റുകളെല്ലാം അവതരിപ്പിച്ചേക്കുന്നത്. അതുപോലെ തന്നെ നമ്മളുടെ ബാക്ക് സീറ്റ് ആണെങ്കിൽ പോലും പിനിയൻ സീറ്റ് ആണെങ്കിൽ പോലും അത്യാവശ്യം നല്ല രീതിയിൽ തന്നെയാണ്, നല്ല ലുക്സിലാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ നമ്മുടെ സൈലൻസർ പോർഷനിൽ വന്നു കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല രീതിയിൽ മറ്റു വണ്ടികളൊക്കെ അപേക്ഷിച്ച് നല്ല രീതിയിൽ തന്നെ വന്നിട്ടുണ്ട്. അല്ല ഫ്രണ്ട് ടയർ 100, 90, 19 ആണ് ഫ്രണ്ട് ടയർ വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ബാക്ക് ടയർ വന്നേക്കുന്നത് 130 ആണെന്ന് തോന്നുന്നു. നമുക്ക് നോക്കാം അതിനെക്കുറിച്ച്. 100 നോക്കട്ടെ ഒരു മിനിറ്റ്. 130, 80, 17 ബാക്ക് ടയർ വന്നിരിക്കുന്നത്. ഷോക്ക് സസ്പെൻഷൻ്റെ രീതിയിലോട്ട് പോവുകയാണെങ്കിൽ അത്യാവശ്യം മറ്റ് വണ്ടികളിൽ നിന്ന് അപേക്ഷിച്ച് WP ഒരു പ്രത്യേകം ഷോക്കാണ് ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്. അപ്പെക്സ് എന്ന് പറഞ്ഞൊരു പ്രത്യേകം തരം ഷോക്കാണ് ഈ വണ്ടിയിൽ കൊടുത്തിരിക്കുന്നത്. ഇതുപോലെ ഈ സെയിം ഷോക്ക് ആസ്പ്രണയിൽ വരുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾക്ക് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ വണ്ടി ഡിസൈൻ ചെയ്തിട്ടുണ്ട് അവർ. അഡ്വഞ്ചർ എന്നൊക്കെ നല്ല രീതിയിൽ തന്നെ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. ഒരു കാർബൺ ഫൈബർ രീതിയിൽ തന്നെയാണ് അവർ ഡിസൈൻ ചെയ്തേക്കുന്നത്. നമ്മുടെ R15 പഴയ V2 വന്നേക്കുന്ന പോലെ. നമ്മൾ സൗണ്ട് ഒന്ന് ടെസ്റ്റ് ചെയ്യാൻ. സൗണ്ട് കാര്യങ്ങൾ അത്യാവശ്യം നൈസാണ്. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.